വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. എന്തിനാണ് ആ സംഭവം എന്നറിയോ? കിബില മാറ്റമാണ് സംഭവം. നിങ്ങൾക്ക് അറിയാലോ കിബില മാറ്റി. എന്തിനാ കിബില മാറ്റി? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ച് നോക്കിണ്ടോ എന്തിനാ കിബില മാറ്റി? വെറുതാണ് മാറ്റുമോ? നമ്മൾ മസ്ജിദ് ബൈത്തുൽ മുഖദ്ദിസിലേക്ക് തിരിഞ്ഞാണല്ലോ നിസ്കരിച്ചിരുന്നത്. എന്തിനാ മാറ്റി? നമ്മൾ മനസ്സിലാക്കണ്ടേ, എന്തോ ഒരു അർത്ഥം ഉണ്ടാവുമല്ലോ. വെറുതാണ് മാറ്റും. കപടവിശ്വാസികളെയും സത്യവിശ്വാസികളെയും ആദ്യം പറയേണ്ടത് അതല്ല. ആദ്യം പറയേണ്ടത് നമ്മളെ വിശ്വാസം ശരിയാണോ എന്ന് പരീക്ഷിക്കാനാണ്. നമ്മളെ വിശ്വാസം ശരിയാണോ എന്ന് പരിശോധിക്കാനാണ് എന്ത് മാറ്റി? അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ രണ്ടാമത്തെ ജുസ്ഖ് തുടങ്ങണത് എന്താ? സയഖൂലു സുഫഹാഉ മിനന്നാസ് മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതി കാനു അലൈഹാ. സയഖൂലു, ചോദിക്കും, പറയും ആര്? അസ്സുഫഹാഉ മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് വിവരമില്ലാത്തവർ, മൂഢന്മാർ, അവർ ചോദിച്ചേക്കാം. എന്താ ചോദിക്കുക? മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതി കാനു അലൈഹാ, ഇവർ ഇതുവരെ പ്രാർത്ഥനയ്ക്ക് നമസ്കാരത്തിന് തിരിഞ്ഞു നിന്നിരുന്ന ഭാഗത്ത് നിന്ന് ഇവരെ തിരിച്ചുവിട്ടത് എന്താണ്? ഇവർക്കറിയില്ല. എന്താണ് ഇവർക്കറിയില്ല? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിഷയമൊന്നുമില്ല, നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. അത് തുടർന്ന് പറയാം. ഖുൽ, നബിയെ നിങ്ങൾ പറയണം, ലില്ലാഹിൽ മഷ്രിഖു വൽ മഗ്രിബ്, ഒക്കെ അല്ലാഹുവിൻ്റെതാ, പടിഞ്ഞാറും കിഴക്കൊക്കെ ആരതാ? അള്ളാഹുവിൻ്റെതാണ്. മനസ്സിലായില്ലേ? എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ പിന്നെ വേറെന്തോ ഒന്നുണ്ട്, അതെന്താ? അതാണ് പറയുന്നത്, യഹ്ദി മൻ യശാ, യഹ്ദി മൻ യശാ, അവന്റെ മഷീഅത്തനുസരിച്ച്, അവന്റെ ഉദ്ദേശമനുസരിച്ചാണ് അവൻ നിർമാർഗത്തിലേക്ക് നയിക്കുക. യഹ്ദി, അവൻ നയിക്കും, മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ എങ്ങോട്ട്? ഇലാ സിറാത്തിൻ മുസ്തഖീമായ സിറാ, ഏതിനെ സിറാത്തിൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിച്ചില്ല, എന്റെ വാക്യം അങ്ങനെ വരികയാണ്. ഇനി ഇലാ സിറാത്തിൻ മുസ്തഖീം, അവന്റെ നേരായ മാർഗത്തിലേക്ക് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കും, അവൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കും. അപ്പോൾ എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഈ രണ്ടാമത്തെ, ഇപ്പോൾ സൂറത്തുൽ ബഖറയുടെ ഒരു ഭാഗം അവസാനിച്ചു, ഒരു ഖുർആന്റെ ഒരു ജുസ് അവസാനിച്ചു, ബഖറയുടെ ഒരു ഭാഗമാണത്. രണ്ടാമത്തെ ജുസ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് ഒരു വലിയ സംഭവം മുസ്ലിമീങ്ങളോട് പറഞ്ഞുകൊണ്ടാണ്. ആ സംഭവം ഏതാ? ഖിബില മാറി എന്ന സംഭവമാണ്. ഖിബില പെടുന്നനെ മാറിയപ്പോൾ ചില ആൾക്കാർ ചോദിച്ച ചോദ്യമാണ് എന്ത്? എന്തിനാപ്പം ഇവർ മാറ്റിയത്? എന്തിനാപ്പം ഇവർ മാറ്റിയത്? അപ്പം അള്ളാഹിൻ്റെ മറുപടി, മാറ്റിയത് അത് പറഞ്ഞുതരാ, പക്ഷെ എൻ്റെ മുമ്പ് മനസ്സിലാക്കണം എന്ത്? അത് എങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ അള്ളാഹിൻ്റെ ആണ്. പടിഞ്ഞാറായാലും കിഴക്കായാലും ബൈത്തുൽ മുഖദ്ദസും കഅബയൊക്കെ ആരതാ? നമ്മൾ തന്നെയാണ്. മനസ്സിലായില്ലേ? പക്ഷെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയത്, മാറ്റിയത് എന്തിനാന്ന് ചോദിച്ചാൽ, യഹ്ദി മൻ യശാ ഇലൽ സിറാത്തിൻ, നിങ്ങൾ മാറുമല്ലേ എന്നൊന്ന് അറിയാൻ തന്നെയാണ്. നിലവിലുള്ള ഒരു ക്രമത്തിൽ നിന്ന് സമുദായമേ, നിങ്ങൾ പരിചയിച്ച ഒരു ക്രമമുണ്ടല്ലോ. ഏതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ആൾക്കാർ പരിചയിച്ച ക്രമം? ബൈത്തുൽ മുഖദ്ദിസിലേക്ക് തിരിയുക എന്ന ക്രമമായിരുന്നു. ബൈത്തുൽ മുഖദ്ദിസിലേക്ക് തിരിയുന്നത് കുറ്റമല്ല, പാപമല്ല, പാപമായതുകൊണ്ടോ കുറ്റമായതുകൊണ്ടോ അല്ല, മറിച്ച് സമൂഹമേ, നിങ്ങൾ പരിചയിച്ച ഒന്ന് റബ്ബിന്റെ കൽപ്പന പ്രകാരം, റസൂലിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് മാറ്റാനാവുമോ? മാറ്റാനാവുമെങ്കിൽ മാത്രമേ ഈ ഭൂമിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാവൂ. അതിനാ ഖിബില മാറിയത്. അതിനാണെന്ത് ഖിബില മാറിയത്? ശരിക്കും നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. മദീനത്ത് ജൂതന്മാരുണ്ടായിരുന്നല്ലോ, ജൂതന്മാരാകെ വസ്വാസിലായി, ഭയങ്കര സംശയത്തിലായി. ഇതെന്ത് കഥ, ഇതെന്ത് കഥ! വല്ലാത്ത സാധനം കേട്ടോ മുഹമ്മദ്, വല്ലാത്ത സാധനമാണ് കേട്ടോ. എത്ര പെട്ടെന്ന് ആ സമുദായം ഒന്നിച്ചാണ് മാറുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയ മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ നിങ്ങൾ പോയ ആളുകൾക്കറിയാം, മസ്ജിദുൽ നബവിയിൽ നിന്ന് നിസ്കരിച്ചിട്ട് അടുത്ത ഒരു വക്തിന് മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ ആൾക്കാർ വരികയാണ് എന്ത് ഇത് പറഞ്ഞു കൊടുക്കാൻ, മാറിയിട്ടുണ്ട് എന്നല്ല. അപ്പോൾ ഭയങ്കര രസം, എന്താ അറിയോ, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തോട് ഇത് വിളിച്ചു പറയുമ്പോൾ അവർ നിസ്കാരത്തിൽ തന്നെ ഇങ്ങനെയാണ് മാറി. അള്ളാൻ റസൂലിന്റെ കൽപ്പനയെ അവരനുസരിച്ചതിൻ്റെ രീതിയെ കാത്തുന്നില്ല, ഈ നിസ്കാരം കയ്യട്ടെ, കാത്തുന്നില്ല അവർ. പറയണതാരാ?
അവന് ശരിയല്ല അവൻ പറയുന്നത് ഒന്നും അങ്ങനെ ഒരു സംഗതിയെ ചിന്തിച്ചില്ല. മുസ്ലിം ഉമ്മത്ത് ഇങ്ങനെയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണോ, ഉടനെ മാറണം. ആ മാറാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഭൂമിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള യോഗ്യതയുള്ളൂ എന്നർത്ഥം. അതൊരു ശക്തമായ പരീക്ഷണം. ഏതുപോലെയുള്ള പരീക്ഷണം എന്നറിയോ, നിങ്ങൾ ആലോചിച്ച് നോക്കി. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വേറെ സംഗതി ഉണ്ട്. എന്തിപ്പം ആദം അലൈഹി ഇസ്ലാമിൻ്റെയും ബനു ഇസ്രായേലിൻ്റെയും ഇബ്രാഹിം നബിയുടെയും കഥയും ഈ സംഭവമായിട്ട് എന്താ ബന്ധം? ഭയങ്കര ബന്ധമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താ ബന്ധം എന്ന്, എന്താണ് ബന്ധം എന്ന്. രണ്ടിലും ഒരുമിച്ച് ചേർന്ന ഒരു സംഗതി ഉണ്ട്. അതെന്താ? അള്ളാഹിനനുസരിക്കുമെന്നുള്ള പരീക്ഷണം. അള്ളാഹുവിനനുസരിക്കും ആ അള്ളാഹുവിനനുസരിക്കുക എന്നത് തിരഞ്ഞെടുക്കാൻ ഖുർആൻ വായിക്കുന്ന മുസ്ലിമിന് കഴിയുമോ ഇല്ലയോ എന്ന പരീക്ഷണം. അതാണ് അല്ലേ. ആദനബിനോട് തിന്നരുത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആദനബി അലൈഹിസ്സലാം തിന്നൂല്ലേ എന്ന് പരീക്ഷിക്കാനായിരുന്നു അത്. മനസ്സിലായില്ലേ? ഇബ്രാഹിം നബിനോട് അറക്കാൻ പറഞ്ഞത് അറക്കുമല്ലേ എന്ന് ബനു ഇസ്രായേലിനോട് ഒരുപാട് കാര്യം പറഞ്ഞ് പരീക്ഷിച്ചല്ലോ. പരീക്ഷണം അതേമാതിരിയുള്ള ഒരു പരീക്ഷണമായിരുന്നു യഥാർത്ഥത്തിൽ. എന്ത്? ഖിബ്ലയുടെ മാറ്റം. ഖിബ്ലയുടെ മാറ്റം ആ രൂപത്തിലുള്ള ഒരു പരീക്ഷണമായിരുന്നു. ഇവിടെ അള്ളാഹു തആല ആദ്യം തന്നെ ഉദ്ദേശിക്കണം എന്താ അറിയോ? അള്ളാഹു തആല മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന്, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മത്തിന് ഒരു രീതി ഇങ്ങനെ വരച്ചു തരിക. ആ രീതി വരച്ചു തരുന്നതിൻ്റെ ഒന്നാമത്തെ വരയാണെന്ത്? ഖിബ്ല മാറ്റം എന്ന് പറയുന്നത്. ഖിബ്ല മാറ്റം എന്നതല്ല ഇതിലെ വിഷയം. മറിച്ച് എന്താ? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നതാണ് എന്ത്? അതിലെ വിഷയം. അപ്പം ഒന്ന്, മുസ്ലിം സമുദായത്തിന് അള്ളാഹു നൽകിയ ഒന്നാമത്തെ പരീക്ഷണം ഏതാ? ഖിബ്ല മാറ്റം. ഖിബ്ല മാറ്റം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തല്ല? ഖിബ്ല മാറലല്ല. അത് പറഞ്ഞു ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്. വേറൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എങ്ങോട്ടും തിരിഞ്ഞോളി, എങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെക്ക് അള്ളാഹുവിന്റെ മുഖമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിഷയം എന്തല്ല? നിങ്ങൾ തിരിയലൊന്നുമല്ല, നിങ്ങൾ അനുസരിക്കുമല്ലേ എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ശക്തമായ പരീക്ഷണം. നമുക്ക് അള്ളാഹുവിനെ നമ്മൾ അനുസരിക്കുകയോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുമോ ഇല്ലയോ എന്ന് അള്ളാഹു തആല പരീക്ഷിക്കുന്നതിലൂടെ, അനുസരിക്കുകയാണെങ്കിൽ നാം എന്തായി? യോഗ്യതയുള്ളവരായി, ഇത് ഏറ്റെടുക്കാൻ യോഗ്യതയുള്ളവരായി എന്നർത്ഥം. ഇനി വേറൊരു നണ്ടില് എന്താ അറിയോ? മുസ്ലിം ഉമ്മത്തിനൊരു വ്യതിരിക്തത ഉണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനൊരു വ്യതിരിക്തത ഉണ്ട്. ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ട് ഖാലിഫു അൽ യഹൂദ വൽ മുശ്രിക്കീൻ, നിങ്ങൾ ജൂതന്മാരോടും മുശ്രിക്കീങ്ങളോടും ഭിന്നമാകണം എന്ന് പറഞ്ഞു. മുഹമ്മദ് നബിൻ്റെ അനുയായിനെ അങ്ങനെ കണ്ടാൽ എന്താണ് മനസ്സിലാണ്? അത് കണ്ടാൽ മനസ്സിലായി തന്നെ വേണം ഒരു വേർതിരിവ്. അങ്ങനെ വേണോ? ആ അങ്ങനെ വേണം. ആ വേർതിരിവാണ് യഥാർത്ഥത്തിൽ ഖിബ്ല മാറ്റത്തിലെ രണ്ടാമത്തെ സംഗതി. എന്താ വേർതിരിവ്? എന്താ വേർതിരിവ്? അതുവരെ കിതാബിൽ വേദഗ്രന്ഥം ലഭിച്ച എല്ലാവരും തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത് എങ്ങട്ടാ? ബൈത്തുൽ മുഖദ്ദസിലേക്ക് അല്ലേ. ഈ ആയത്ത് അവതരിച്ചതോടുകൂടി, മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ഈ വഹി ലഭിച്ചതോടുകൂടി എന്തായി? മാറി. എന്തിൽ നിന്ന് മാറി? അതുവരെ വേദഗ്രന്ഥം ലഭിച്ച സമൂഹത്തിൻ്റെ രീതിയിൽ നിന്ന് ആര് മാറി? ഉമ്മത്ത് മുഹമ്മദ് മാറി. ഉമ്മത്ത് മുഹമ്മദിന് എന്തുണ്ട്? ഒരു വ്യതിരിക്തതയുണ്ട്. എന്താണ് ആ വ്യതിരിക്തത? ആ വ്യതിരിക്തത എല്ലാവരും പോണയിലൂടെ പോവുക എന്നുള്ളതല്ല. മനസ്സിലായില്ലേ? എല്ലാവരും കുഴിച്ച കുഴിയിലും വീഴുക എന്നുള്ളതല്ല. മനസ്സിലായില്ലേ? എന്താ വ്യതിരിക്തത? മുഹമ്മദ് മുസ്തഫ തങ്ങൾ തിരിഞ്ഞോടത്തേക്ക് തിരിയ, അതാണ് ആ വ്യതിരിക്തത. മുഹമ്മദ് മുസ്തഫ തങ്ങൾ വിളിച്ചോടത്തേക്ക് വരിക, മുഹമ്മദ് മുസ്തഫ തങ്ങൾ കൽപ്പിച്ചത് ചെയ്യുക. ആ വ്യതിരിക്തത ആർക്ക് വേണം? അപ്പോഴേ നമ്മൾ മുഹമ്മദ് സയ്യിദുനാന്നൊക്കെ പറയണതിൽ അർത്ഥമുള്ളൂ. ഞങ്ങളുടെ നേതാവ് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? അങ്ങനെ തിരിയാൻ നമുക്ക് കഴിയണം. ആ തിരിയാൻ കഴിയോ? നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു വ്യതിരിക്തതക്ക് സാധ്യമാണോ? ഭൂരിപക്ഷ ജൂത സമൂഹങ്ങളോടത്താണ് എന്ത് ഇത് ഇറങ്ങണത്. നമ്മൾ മനസ്സിലാക്കണം. മദീനത്തന്ന് ഭൂരിപക്ഷ ജൂതന്മാരുള്ള സമയാ. അപ്പൊ ഭൂരിപക്ഷം എന്താകരുത്? നമുക്ക് പ്രശ്നമാകരുത്. ഭൂരിപക്ഷം ഒരു രൂപത്തിലാണ്. മുസ്ലിം മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് ഈ രൂപത്തിലാണ് ആകേണ്ടവർ എങ്കിൽ നമ്മൾ എന്ത് നോക്കണ്ട? ഭൂരിപക്ഷത്തിന്റെ രീതിയോ സ്വഭാവമോ നമ്മൾ നോക്കണ്ട. ആ രൂപത്തിലുള്ള ഒരു ചേഞ്ചിന് സമുദായമേ സാധ്യമാണോ എങ്കിൽ ഏറ്റെടുത്തോ. ഇനി സൂറത്തുൽ ബഖറ വായിച്ചോ, നിങ്ങൾക്ക് ഏറ്റെടുക്കാം. എന്ത് കഷ്ടവും എന്ത് പ്രയാസവും
എത്ര കഠിനമായ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ സമുദായമേ ബക്കറയിലൂടെ നിങ്ങൾക്ക് സാധ്യമാണ്. അതാണ് അല്ലാഹു തആല ഈ ഖിബ്ല മാറ്റം എന്ന സംഭവത്തിലൂടെ നമ്മളെ എന്താക്കുന്നത്, ബോധിപ്പിക്കുന്നത്, നമ്മെ പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ മനസ്സിലാക്കിക്കോ, ഈ 142 മുതൽ 176 വരെയുള്ള വചനങ്ങൾ മൂന്ന് സംഗതികൾ മുസ്ലിം ഉമ്മത്തിനെ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുന്നു. എൻ്റെ വാചകം വളരെ ക്ലിയറാണ് കേട്ടോ, നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. 142 വചനം മുതൽ 176 വചനം വരെ അല്ലാഹു തആല എന്താ ചെയ്തതെന്ന് അറിയോ? ഒരു വലിയ സംഭവമാണ് ചെയ്തത്. ഈ മൂന്ന് ചരിത്രം പറഞ്ഞു തന്നിട്ട് മൂന്ന് കാര്യങ്ങൾ സമുദായമേ നിങ്ങൾക്കുണ്ടാകണം. ആ മൂന്ന് കാര്യങ്ങൾ ഈ ഇത്രയും വചനങ്ങളിലൂടെ അല്ലാഹു പഠിപ്പിക്കണം. എന്താ മൂന്ന് കാര്യങ്ങൾ? ഒന്ന് ത്വാഅത്തുല്ലാഹി വറസൂലിഹി, അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക നിങ്ങൾക്ക് ഉണ്ടാകണം, എന്നാലേ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റുള്ളൂ, മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. രണ്ട്, തമയ്യുസുൽ ഉമ്മ, മറ്റുള്ള സമൂഹത്തിൽ നിന്ന് നിങ്ങൾ വേറിട്ട് നിൽക്കണം. പക്ഷെ ആ വേറിട്ട് നിൽക്കുക എന്നുള്ളത് എങ്ങനെയെന്നും കൂടി തൊട്ടടുത്ത ആയത്തിൽ തന്നെ വിശദീകരിക്കേണ്ട, നമുക്ക് മനസ്സിലാവും. വേറിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോകുമോ, നമ്മൾ വേറൊരു ജാതി ഇങ്ങനെ ആയ ഒരു മൂലയിൽ ആണ് നോക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമല്ല. അതെന്താന്ന് ശരിക്കും പറയണ്ടേ, ഞാൻ വിശദീകരിച്ചാൽ. മൂന്നാമത്തേത് തഖ്‌വല്ലാഹ്, അത് നമുക്ക് മനസ്സിലാവും ഈ ആയത്തിലെ ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ. തഖ്‌വല്ലാഹ്, അതിശക്തമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയെ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ. തഖ്‌വ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സൂക്ഷ്മതാ ബോധമാണെന്ത്. എങ്ങനെയുള്ള സൂക്ഷ്മതാ ബോധം? ഒരു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭാഷയിൽ പറഞ്ഞാൽ, ഒരു മുള്ളും കുണ്ടും കുഴിയുമൊക്കെ ഉള്ള ഒരു വഴിയിലൂടെ ഒരു മനുഷ്യൻ, ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ ഏതുപോലെ സൂക്ഷിക്കുമോ അതുപോലെയുള്ള സൂക്ഷ്മതയുടെ പേരാണെന്ത്. ഈ ദുനിയാവിൽ ജീവിക്കുമ്പം സമുദായമേ മുസ്ലിങ്ങളെ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തെ അങ്ങനെ ജീവിക്കണം. അതാണെന്ത്, ഈ മൂന്ന് കാര്യങ്ങളാണ് അല്ലാഹു തആല ഇതിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, വേറിട്ട് പോവുക എന്ന് പറഞ്ഞാൽ എന്താ? വേറിട്ട് പോവുക, ഒരു വേർതിരിവ് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാറ്റിനോടും ഒരുതരം ഒരടിപ്പൻ നയം, അതൊന്നുമല്ല. ആ എന്താന്ന് പറയുന്നതാ 143 വചനത്തിൽ, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത, അപ്രകാരം നാം നിങ്ങളെ ഒരു ഉമ്മത്തൻ വസത്താക്കിയിരിക്കുന്നു, ഒരു മധ്യമ സമൂഹം, ഒരു ഉത്തമ സമൂഹമാക്കിയിരിക്കുന്നു. ലിതകൂനു ഷുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളായിരിക്കുവാൻ വേണ്ടി. നോക്കി നിങ്ങൾ അതിൻ്റെ ആ വാചകത്തിൻ്റെ ഘടനങ്ങൾ ശ്രദ്ധിച്ചു. കദാലിക്ക ജാന്നാക്കും ഉമ്മത്തൻ വസത്ത, ഇതെന്താ, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു രീതിയിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് തിരിഞ്ഞു, വേറൊരു സ്വഭാവം, വേറൊരു രീതി. ഇങ്ങനെ എല്ലാറ്റിൽ നിന്നും മാറുക എന്നുള്ളതല്ല, നിങ്ങളൊരു ഉമ്മത്തൻ വസത്താണ്. നിങ്ങൾ വസത്ത് എന്ന് പറഞ്ഞാൽ അവിടെ മധ്യത്തിലുള്ള സമൂഹം എന്ന് മാത്രമല്ല, അതല്ല ഇതിൻ്റെ വിവക്ഷ. യഥാർത്ഥത്തിൽ ഒരു ഉത്തമ സമൂഹം എന്നാണ്. ഒരു മധ്യത്തിലുള്ള സമൂഹം എന്താകുള്ളൂ? ഉത്തമ സമൂഹമുള്ളൂ. ഈ പറ്റ അറ്റത്തേക്കും പോകണ്ട, പറ്റ ഇങ്ങേ അറ്റത്തേക്കും പോകണ്ട, രണ്ടിൻ്റെയും ഒരു ഒരു ഉത്തമമായ രൂപം, രീതി, സന്ദർഭം, സമയം, സ്ഥലം, അതാണ് ഉമ്മത്തൻ. അതെന്തിനാ? ലിതകൂനു ഷുഹദാ, ജനങ്ങൾക്ക് നിങ്ങളെ കണ്ട് ജീവിക്കാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ലിതകൂനു ഷുഹദാ അലന്നാസ്, ജനങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങൾ നിങ്ങളെ കണ്ട് എന്താക്കണം? ജീവിക്കണം. ഒരു മോഡൽ, ആ മോഡൽ ഇന്നാള് മോഡലാണ്, അവർക്കെ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയുള്ളൂ എന്ന് തന്നെ പറയണേ. ലിതകൂനു ഷുഹദാ അലന്നാസ്, അതാണ്. ഇത് കണ്ടാൽ എന്തേ കുലുങ്ങാത്തത്? മുസ്ലിങ്ങൾ അങ്ങനെ കുലുങ്ങണില്ലല്ലോ. എന്തേ കുലുങ്ങാത്തതെന്ന് ചോദിച്ചാൽ ഒരു കുലുങ്ങൂല, മുസ്ലിങ്ങൾ കുലുങ്ങൂല. കാരണം മുസ്ലിങ്ങൾ ഇത് ഏറ്റെടുത്തത് സൂറത്തുൽ ബക്കറ വായിച്ചിട്ടാ, പിന്നെ കുലുങ്ങോ മുസ്ലിം? ആര് കുലുങ്ങിയാലും മുസ്ലിം എന്താവൂല, കുലുങ്ങൂല. കുലുങ്ങാത്ത ഒന്നിനെ കാണിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഇതാ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള മരമാണെന്ത്, മുസ്ലിം എന്ന. എത്ര ശക്തിയുള്ള കാറ്റടിച്ചാലും അടീക്കാണെന്ത്, വേര്. അടിക്ക് വേരുള്ള സാധനം പിഴുതിടാൻ ആർക്കും സാധിക്കൂല. അതാണ് സൂറത്തുൽ ബക്കറ പഠിച്ച മുസ്ലിമിൻ്റെ ശക്തി. ഇപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് ശൈത്താൻ വരൂല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? സൂറത്തുൽ ബക്കറ വായിച്ച വീട്ടിൽ മൂന്ന് ദിവസത്തിന് എന്ത് വരൂല? നമ്മൾ പറഞ്ഞല്ലോ ഹദീസ്, മൂന്ന് ദിവസത്തിന് ശൈത്താൻ വരൂല. മൂന്ന് ദിവസത്തല്ല, തീരെ വരൂല. തീരെ
ഷൈത്താനും വരാൻ കഴിയില്ല, ഒരു മനുഷ്യനും തൊടാൻ കഴിയില്ല. സൂറത്തുൽ ബഖറയിലൂടെ നമ്മൾ